ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറ്റ്സ് മീ വിമൽ 360 ഡിഗ്രി. തമ്പനയിൽ കണ്ടപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെ പറ്റിയുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ ഗൈസ്, അതെ, എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷത്തോളമായി. അതിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ കാണുന്നുണ്ടോ, 2 സൈഡിലും കാണുന്നത് ആമ്പൽപ്പാടമാണ്. ഏകദേശം 50 ഏക്കറോളം പരന്ന് കിടക്കുന്ന ആമ്പൽപ്പാടമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് ഈ ആമ്പലുകളെല്ലാം ഇപ്പം വാടി നിൽക്കുകയാണ്. നിങ്ങൾ ഇതിൻ്റെ യഥാർത്ഥ ഭംഗി അറിയണമെങ്കിൽ രാവിലെ വരണം. എന്ത് രസമാണെന്നറിയാം, ഇതുപോലെ ഇങ്ങനെ ആമ്പലിങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കുന്നത് കാണാനുണ്ട്. ഇതുണ്ടോ, 2 സൈഡിലും ഉണ്ട്. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ വന്നായിരുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഏകദേശം ഒരു 2 കിലോമീറ്റർ അടുത്താണിത്. ഇതിൻ്റെ രാവിലത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ പൂക്കളെല്ലാം കൂടെ വിടർന്നിട്ട് എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് വാ. ഗൈസ്, ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഏകദേശം 1.5 വർഷത്തോളമായി ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരുന്നത്. നമുക്ക് ഏതായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എനിക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുള്ളത് നമ്മുടെ ത്രോട്ട്ലേഴ്സ് പിസ്റ്റോപ്പാണ്. അപ്പോൾ അവരുടെ വെബ്സൈറ്റ് ലിങ്കും ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തൊന്ന് നോക്കുക. ഇത് ഭയങ്കര പാക്കിംഗ് ആണല്ലോ, സ്റ്റിക്കി ആയിട്ടുള്ള കവറാണ്. ഇതിൻ്റെ നമ്മുടെ ഇതെല്ലാം അയച്ചിട്ടുണ്ട്. വിമൽ KV എൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ത്രോട്ട്ലേഴ്സ് പിറ്റ്സ്റ്റോപ്പ് അവരുടെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്തൊന്ന് നോക്കുക കേട്ടോ. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഒരു കവറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം. സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഇതൊരു റൈഡിങ് ഗ്ലൗസ് ആണ്. നമ്മുടെ ഷീൽഡ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വൈപ്പർ എന്ന് പറയുന്ന മോഡലാണ്. ഷീൽഡ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വൈപ്പർ എന്ന് പറയുന്ന മോഡൽ റൈഡിങ് ഗ്ലൗസ് ആണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഗ്ലൗസ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെ ത്രോട്ട്ലേഴ്സ് പിറ്റ്സ്റ്റോപ്പിൻ്റെ ഒരു സ്റ്റിക്കറും ഉണ്ട്. അവരുടെ ഒരു കീ ചെയിനും തന്നിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ. ഇതാണ് നമ്മുടെ ഗ്ലൗസ് കേട്ടോ. എന്ത് ലുക്കാണെന്നുണ്ടോ. ഞാൻ ഈ ഗ്ലൗസ് കുറേ നാളായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ഗ്ലൗസ് വാങ്ങിക്കണമെന്നുള്ളത്. നമുക്ക് സാമ്പത്തികം അനുവദിക്കാത്തതിനാലാണ് ഈ ഒരു ഗ്ലൗസ് വാങ്ങിക്കാൻ. ഏതായാലും ഈ ഒരു ഗ്ലൗസ് എനിക്ക് അയച്ചു തന്ന ത്രോട്ട്ലേഴ്സ് പിറ്റ്സ്റ്റോപ്പിന് വലിയൊരു നന്ദി. ഭയങ്കര സന്തോഷമായി ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ട്. ആദ്യമായിട്ടാണ് എനിക്ക് ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കത് വളരെ സ്പെഷ്യലാണ്. ഇതാണ് അതിൻ്റെ കൂടെ വന്ന സ്റ്റിക്കർ. അത് ജസ്റ്റ് ഞാൻ ഓപ്പണായി കാണിക്കാം. ഇത് അവരുടെ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു സ്റ്റിക്കറാണ്. ത്രോട്ട്ലേഴ്സ് പിറ്റ്സ്റ്റോപ്പ് എന്ന് എഴുതിയേക്കുന്ന ഒരു ബൈക്കിൻ്റെ പടമൊക്കെ കൊടുത്ത് ഒരു ചെറിയ സ്റ്റിക്കർ. ഇതൊക്കെ ഇങ്ങനെ പൊളിച്ചൊട്ടിക്കാൻ പറ്റുന്ന. പിന്നെ ഇതാണ് അതവരുടെ കീ ചെയിൻ. അത്യാവശ്യം നല്ല കീ ചെയിൻ കേട്ടോ. നല്ല തുണിയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല രസമുണ്ട്. എനിവേ, ഐ ലവ് ദിസ്. ഇനി ഈ ഗ്ലൗസിനെ പറ്റി പറയുവാണെങ്കിൽ ഇതിൻ്റെ കളർ പാറ്റേൺ തന്നെ കണ്ടോ, എന്നെ പൊളിയാണെന്ന്. ഗ്രീനും ഒരു ബ്ലൂയിഷ് കളറും കൂടെ ചേർന്നിട്ടുള്ള കളർ പാറ്റേൺ. എന്നോട് അയച്ചപ്പോഴേ ചോദിച്ചു ഏത് കളറാണ് വേണ്ടതെന്ന്. അപ്പം 2-3 ഓപ്ഷൻസ് എനിക്ക് തന്നതിന്. റെഡ് വിത്ത് വൈറ്റ് ഉണ്ടായിരുന്നു, ഓറഞ്ച് വിത്ത് വൈറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഈ ബ്ലൂ വിത്ത് ഈ ഗ്രീനും കളറും ഉണ്ടായിരുന്നു. ഞാനപ്പോൾ പറഞ്ഞു എനിക്ക് ഈ കളർ മതി. ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഈ മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്ന ഏകദേശം 3750 രൂപയോളം ഇതിന് വില വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, 4 വിരലേ ഉള്ളൂ. 5 വിരലുണ്ട്. ഇവിടുത്തെ ഈ 2 വിരൽ ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഐറ്റം എന്ന് പറയുന്നത് ഫൈബർ പീസാണ്. ഇത് നല്ല കട്ടിയുള്ള ഫൈബർ പീസാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് കണ്ടിട്ട് ഇത് അവർ വാട്ടർ പ്രൂഫ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഇനി യൂസ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പറയാം. അത്യാവശ്യം നല്ല സേഫ്റ്റി ഉള്ള ഗ്ലൗസാണ്. പിന്നെ ഈ കളർ പാറ്റേൺ, ഐ ലവ് ദിസ് കളർ പാറ്റേൺ.
അയ്യോ, കളർ പാറ്റേൺ ഒരു രക്ഷയില്ല, പൊളി. ഞാൻ ഈ ഗ്ലൗസ് ഒന്ന് ഇട്ട് നോക്കട്ടെ, ഇതിൻ്റെ കംഫർട്ടൊക്കെ എത്ര ഉണ്ടെന്ന്. എന്ത് സുഖം, ഇതിനകം നല്ല സുഖമാണ് കേട്ടോ. പുറത്തെ മെറ്റീരിയൽ നല്ല ഹാർഡാണെങ്കിലും അകത്തെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ ഇവിടെയൊക്കെ ബ്രീത്തബിൾ ആയിട്ടുള്ള ഇപ്പം എന്താ പറയുക, എയർ ഹോൾ പോലെ കുറേ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ടൈറ്റ് ചെയ്യാനായിട്ടുള്ള 2 ഓപ്ഷനുണ്ട്. ഇവിടെയും ടൈറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ അത് നമ്മുടെ ഇതിൻ്റെ ഇവിടെ ടൈറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഗ്ലൗസോടെ ഒന്ന് ഇട്ട് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് ദൂരം ഓടിച്ച് നോക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമുക്ക് വരും ദിവസങ്ങളിൽ കുറച്ച് കിടിലം വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ റൈഡേഴ്സ് പിറ്റ്സ്റ്റോപ്പിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊന്ന് കയറി നോക്കുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് എന്ന് വെച്ചാൽ അവരുടെ ഷീൽഡിൻ്റെ ഉണ്ട്, BBGയുടെ ഉണ്ട്, അതുപോലെ ആൽപൈൻ സ്റ്റാറിൻ്റെ ഉണ്ട്. അതുപോലെ ഒരുപാട് ഐറ്റംസ്. ഗ്ലൗസ് മാത്രമല്ല, അവരുടെ കയ്യിൽ ഹെൽമെറ്റുകൾ, ജാക്കറ്റുകൾ, അതുപോലെ നമുക്ക് റൈഡേഴ്സിന് വേണ്ട എല്ലാ ഐറ്റംസും അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ കൊറിയർ സൗകര്യം അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് കൊറിയർ സൗകര്യം അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇട്ടൊന്ന് ഓടിച്ച് നോക്കട്ടെ. വരും ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ റിവ്യൂ ആയിട്ടോ അല്ലെ കൂടുതൽ കംഫർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതലായിട്ട് അടുത്ത ദിവസം ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഏതായാലും ജസ്റ്റ് ഇതൊന്ന് ഇട്ട് നോക്കട്ടെ. ഇപ്പം ആദ്യമായിട്ട് ഇട്ടാണ്ടാന്ന് തോന്നുന്നു. അത്യാവശ്യം ശകലം ഹാർഡാണ്. അകം ഇച്ചിരി സോഫ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഈ ഫ്രണ്ടിലൊക്കെ ഈ സാധനം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ശകലം കട്ടി തോന്നുന്നുണ്ട്. അതിപ്പം ഇനി 3-4 ദിവസമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും പതിയെ സെറ്റപ്പായി വരും. നമ്മളൊരു പുതിയ ഷൂ മേടിക്കുമ്പോൾ അങ്ങനെ ആ ഒരു ഫീല്. സംഭവം കയ്യെ കടന്നിട്ട് എന്നാ ലുക്കാന്ന് കണ്ടോ. ആ കളർ എടുത്ത് നിൽക്കുകയാണ്. ഐ ലവ് ദിസ് കളർ പാറ്റേൺ. അയ്യോ, പൊളി സാധനം, ഒരു രക്ഷയില്ലാത്ത കളർ പാറ്റേണാണ്. പിന്നെ ഒരു ആദ്യമായിട്ട് ഇടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു ഹാർഡ്നെസ് ഉണ്ട്. അതിപ്പം 2-3 ദിവസം ഇടുമ്പോഴത്തേനും അത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. എനിവേ, വൺസ് അഗൈൻ താങ്ക് യു Throttlerz പിറ്റ്സ്റ്റോപ്പ് ഫോർ ദിസ് വണ്ടർഫുൾ ഗിഫ്റ്റ്. ഗായ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ അമർത്തി വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് 100% സേഫാണ്. ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി ഏത് പ്രോഡക്റ്റാണ് വേണ്ടതെന്നുള്ളത്. അവർ നിങ്ങൾക്ക് ഹോം ഡെലിവറി ചെയ്തു തരുന്നതായിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നതും വരെ ദിസ് ഈസ് വിമൽ signing off.